ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പുഡിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ആയിട്ടില്ല. നമ്മൾ സാധാരണ പഴംപൊരിക്കൊക്കെ എടുക്കുന്ന അതേ ഒരു പഴത്തിൻ്റെ പഴുപ്പിലാണ് ഞാനിതിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം തന്നെ നമുക്കിത് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പഴം ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂട് പെട്ടെന്നൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പഴം വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മുടെ പഴം നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ പഴം ഇവിടെ ചൂടാറിയതിന് ശേഷം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസുകളും മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് പാല് ഈ സമയത്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഞാനിതിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കോൺഫ്ലവർ പൊടിയാണ്. ഒരു 6 സ്പൂൺ കോൺഫ്ലവർ പൊടി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 6 സ്പൂൺ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/4 കപ്പ് പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പാലിന് പകരം തേങ്ങാപ്പാൽ ചേർത്താലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലോട്ട് മാറ്റാം. നമ്മൾ ഏത് പാനിലാണോ ഇത് കുക്ക് ചെയ്യുന്നത് ആ പാനിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് അരിച്ചാണ് മാറ്റി കൊടുക്കുന്നത്. നമ്മുടെ ഏലക്കായുടെ തൊലിയൊക്കെ ഇതിലുണ്ടാകും. അപ്പോൾ അതൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുന്നത്. അതുപോലെ നമ്മുടെ പഴത്തിൻ്റെ ചെറിയ പീസുകളൊന്നും പെടരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് അതിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. കൈ വിടാതെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ വീഡിയോസുകളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതായത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇതിങ്ങനെ തിക്കായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കിതിലേക്ക് അല്പം നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിവിടെ ഏകദേശമൊക്കെ ഒന്ന് കുക്കായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വേറൊരു പാത്രം എടുത്ത് അതിൽ അല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഫുള്ളായിട്ടും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരണം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. നമുക്ക് പുഡിങ്ങൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിലാണ് കേട്ടോ നമുക്കിത് കിട്ടുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും അവർക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് അപ്പോൾ ഞാനിത് പുറത്തോട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വക്കൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. കൈകൊണ്ട് തന്നെ നമുക്കതിൽ നിന്നും എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. പയൊക്കെ വീട്ടിലുള്ള സമയത്ത് വെറുതെ കേടുവരുത്തി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, നല്ല സോഫ്റ്റുമാണ്, അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് എഴുതി അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും